കർഷക സംഘടനകളുമായി കേന്ദ്ര സർക്കാർ നടത്തിയ ഏഴാം ഘട്ട ചർച്ചയും പരാജയം. കാർഷിക നിയമം പിൻവലിക്കില്ലെന്ന നിലപാടിൽ സർക്കാർ ഉറച്ചുനിന്നു. സമരം ശക്തമാക്കുമെന്ന് കർഷക സംഘടനകൾ അറിയിച്ചു. അടുത്ത വെള്ളിയാഴ്ച വീണ്ടും ചർച്ച നടത്തും. വിവരങ്ങളുമായി കെ പി അഭിലാഷ് ദില്ലിയിൽ നിന്ന് ചേരുന്നു. അഭിലാഷ്, ചർച്ചയും ഏഴാം തവണയും പരാജയപ്പെട്ടതോടെ മൗനവ്രതത്തിലേക്കുള്ള നിലപാടിലേക്ക് കൂടി കടന്നിരിക്കുന്നു കർഷകരെന്ന വിവരം. കൂടുതൽ വലിയ രീതിയിലേക്കുള്ള പ്രതിഷേധ മുറകളിലേക്ക് നീങ്ങുമെന്നുള്ള സൂചനകളുണ്ടോ? വിശദാംശങ്ങൾ എന്താണ് ചർച്ചയുടെ? പ്രതിഷേധം നേരത്തെ തന്നെ ആസൂത്രണം ചെയ്തിരുന്നതാണ്. ആറാം തീയതി മുതൽ കൂടുതൽ ശക്തമായ പ്രതിഷേധത്തിലേക്ക് പോകുമെന്നാണ് കർഷക സംഘടനകൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ശക്തമായ പ്രതിഷേധത്തിലേക്ക് തന്നെയായിരിക്കും വരും ദിവസങ്ങളിൽ പോകുന്നത്. അതോടൊപ്പം അവർണ നാളെയാണ് സുപ്രീംകോടതി ഇതുമായി ബന്ധപ്പെട്ട ഹർജികൾ പരിഗണിക്കാൻ പോകുന്നത്. ഒരുപക്ഷെ കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന നിലപാട് കൂടി കർഷകരെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ടതാണ്. ഇന്ന് രണ്ട് വിഷയങ്ങളായിരുന്നു പ്രധാനമായും ചർച്ച ചെയ്തത്. അതിലൊന്ന് നിയമം പൂർണ്ണമായും പിൻവലിക്കുക എന്ന കർഷകരുടെ ആവശ്യം, അതോടൊപ്പം തന്നെ ഉൽപ്പന്നങ്ങൾക്ക് താങ്ങുന്ന ഉറപ്പാക്കുക എന്ന ആവശ്യം. എന്നാൽ ഈ രണ്ട് ആവശ്യങ്ങളിന്മേലും കർഷകരും അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരും ഉറച്ചു നിന്നതോടുകൂടിയാണ് ചർച്ച വീണ്ടും പരാജയപ്പെട്ടത്. കെ പി അഭിലാഷാണ്. നിലപാടിൽ ഉറച്ച് കേന്ദ്ര സർക്കാർ ഏഴാം വട്ടവും ചർച്ച പരാജയപ്പെട്ടിരിക്കുന്നു. സമരം ശക്തമാക്കുമെന്ന് കർഷകരും വ്യക്തമാക്കിയിരിക്കുന്നു. കരാർ കൃഷിയുമായും കോർപ്പറേറ്റ് കൃഷിയുമായും ഒരു ബന്ധവുമില്ലെന്ന് റിലയൻസ് ഇൻഡസ്ട്രീസ്. കരാർ കൃഷിയിലോ കോർപ്പറേറ്റ് കൃഷിയിലോ പ്രവേശിക്കാൻ പദ്ധതിയില്ല. കരാർ കൃഷിക്കോ കോർപ്പറേറ്റ് കൃഷിക്കോ ആയി ഭൂമി വാങ്ങിയിട്ടുമില്ലെന്നും റിലയൻസ് വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. കർഷക സമരവുമായി ബന്ധപ്പെട്ടുയർന്ന പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിലാണ് റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ വിശദീകരണം. ആരോപിക്കുന്നതുപോലെ കരാർ കൃഷിയുമായോ കോർപ്പറേറ്റ് കൃഷിയുമായോ റിലയൻസിന് ഒരു ബന്ധവുമില്ല. കരാർ കൃഷിക്കോ കോർപ്പറേറ്റ് കൃഷിക്കോ ആയി എങ്ങും ഭൂമി വാങ്ങിയിട്ടില്ല. ഭാവിയിലും കൃഷിഭൂമി വാങ്ങാൻ റിലയൻസ് ഉദ്ദേശിക്കുന്നില്ല. കർഷകരിൽ നിന്ന് നേരിട്ട് ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നില്ല. വിതരണക്കാർ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നത് താങ്ങുവില അടിസ്ഥാനമാക്കി മാത്രമായിരിക്കും. കുറഞ്ഞ വിലയ്ക്കുള്ള ദീർഘകാല കരാറിൽ റിലയൻസ് ഒരു കാലത്തും ഏർപ്പെട്ടിട്ടില്ല. കർഷകരുടെ ശാക്തീകരണത്തിന് പ്രതിജ്ഞാബദ്ധമാണ് റിലയൻസ്. അക്രമങ്ങൾക്കെതിരെ പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയിൽ റിലയൻസ് ഹർജി ഫയൽ ചെയ്തു. ജീവനക്കാരെയും വസ്തുവകകളെയും സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഹർജി. അക്രമങ്ങൾക്ക് പിന്നിൽ സ്ഥാപിത താൽപര്യക്കാരും വ്യവസായ പ്രതിയോഗികളുമാണെന്നും വാർത്താക്കുറിപ്പിൽ പറയുന്നു. ന്യൂസ് ഡെസ്ക്, ന്യൂസ് 18.